എൻ്റെ മോനെ ലോകത്തിലത്തെ ബെസ്റ്റ് ഹാക്കർ ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത് ലോകത്തിലത്തെ ബെസ്റ്റ് ഹാക്കർ ആണ്. എല്ലാവരും ഈ സബ്സ്ക്രൈബ് അങ്ങോട്ട് നോക്കിക്കോളി. കണ്ടോ പൊടി പൂരം. ഇതാ ഞാൻ അടിയാൻ പോകുന്ന ഹാക്കറിൻ്റെ പേര് FF God Father. ഇതല്ലേ സബ്സ്ക്രൈബ് ചെയ്യും മോനെ. ഇതാണ് മോനെ റിയൽ ഹാക്കർ. ഇതാണ് മോനെ വേൾഡ്സ് ബെസ്റ്റസ്റ്റ് ഹാക്കർ. ഞാൻ പറയാണ് വേൾഡ്സ് ബെസ്റ്റസ്റ്റ് ഹാക്കർ. ഇത് കില്ലോയിനോട് ഞാനിത് നിർത്താനായിട്ട് 2 മിനിറ്റിൻ്റെ വീഡിയോ ആണ്. ഞാൻ നീട്ടുന്നില്ല. ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴത്തേക്കും ബൈ ബൈ.